അപ്പൊ നമ്മുടെ പെരുമ്പാവൂര് ടീം ഒറ്റും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടല്ലാട്ട് നിൽക്കുന്നത്. എല്ലാവരും നല്ല വാശിയിലാണ്. കുതിര പോണ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊരു പവർ തന്നെയാണ്. സൈഡിൽ കൂടെ നമ്മൾ ബൈക്കൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാലാണ് ചിലപ്പോൾ പിടിച്ചെടുത്താനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു റൈഡറാണ്, മെയിൻ ഒരു തീപ്പൊരു റൈഡറാണ് അനസ്. നമ്മുടെ KL14 പവർ എന്താണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും, അത് തോറ്റിട്ടായാലും ജയിച്ചിട്ടായാലും. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ വിട്ട്, അപ്പോൾ ഇന്നിപ്പോൾ വൈകിട്ട് ഞാനൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ കണ്ണന്തിരയിൽ അസീക്കാട് ഫാമിലായിട്ടാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ നമ്മൾ ഈ അസീക്കാട് ഫാമിൽ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങോട്ട് അങ്ങോട്ടേക്ക് വീണ്ടും പോവാണ്. ഇന്ന് പോകണെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവിടെ റൈഡിംഗ് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹോഴ്സ് റൈഡിംഗ് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമാകുമ്പോൾ കുറച്ച് പിള്ളേരൊക്കെ അവിടെ റൈഡിംഗ് പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടുത്തെ ഒരു കുതിരയുണ്ട്, റേസിനൊക്കെ ഇറക്കാൻ പറ്റിയൊരു കുതിരയുണ്ട്. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ അങ്ങോട്ട് പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നമുക്ക് ചെറിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ദിവസം ഇവിടെ റൈഡിംഗ് ഇല്ല. ഇവിടെ എല്ലാ ദിവസവും റൈഡിംഗ് ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്ന് ഇവിടെ റൈഡിംഗ് ഇല്ല. അപ്പോൾ മാത്രമല്ല, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മൂന്നാല് കുതിരകളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് അതുമാത്രമല്ല, ഒരു കുതിരയാണ് ഉള്ളത്. ഇപ്പോൾ നമ്മുടെ അസീക്ക ഇത് റേസിന്, മലപ്പുറത്ത് റേസിന് ഓടിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഒരു കുതിരയാണ്. നൂറാന്നാണ് ഇതിൻ്റെ പേര്. നല്ല കുതിരയാണ് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല റൈഡിംഗ് ഉള്ളൊരു കുതിരയാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കുതിരേനെ നോക്കുന്നുണ്ടും, പിന്നെ ഇവിടെ റൈഡിംഗ് പഠിപ്പിച്ച് കൊടുക്കണ കാക്കാമാരൊക്കെ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവർ വന്നിട്ടൊക്കെ അറിയാം. പിന്നെ അതേ, ഇവിടെ ഇപ്പോൾ ഈ സ്റ്റുഡൻസിന് ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട്, ഇതിനു മുമ്പ് നമ്മൾ ഇവിടെയൊന്ന് വന്നപ്പോൾ ഇതുപോലെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇവർ നല്ലൊരു ട്രാക്കൊക്കെ സെറ്റ് ചെയ്ത് കുട്ടികളെ റൈഡിംഗ് പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെയൊക്കെ. നമ്മൾ ഇതിന് മുമ്പ് വന്നപ്പോൾ ഇങ്ങനെയല്ലേ, ഇവിടെ കംപ്ലീറ്റ് പുല്ലും ഇതുപോലെ ട്രാക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ പഠിപ്പിക്കാൻ വേണ്ടി നല്ല സൂപ്പറായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നാണ് കുട്ടികളെ റൈഡിംഗ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികളൊന്നും ഇല്ല, ഇന്നത്തെ റൈഡിംഗ് ഇന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ അവർ വന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ അവരോട് ചോദിച്ചറിയാം. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയൊന്നും കൈവിട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഇവിടെ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇനിയിപ്പോൾ ആരും വരില്ല എന്നാണ്. പക്ഷെ എന്നാലും നമ്മുടെ ഇവിടുത്തെ പെരുമ്പാവൂരിൻ്റെ ജെറ്റ് റൈഡേഴ്സ് എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റുഡൻസിന് പഠിപ്പിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ പെരുമ്പാവൂരിൻ്റെ ജെറ്റ് റൈഡേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് കുറച്ച് ഇക്കാക്കാന്മാർ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിനിയിപ്പോൾ അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നും, പിന്നെ അവരിപ്പോൾ നമ്മുടെ ഈ നൂറാനെ, നമ്മുടെ ഈ കുതിരേനെ അവർ റേസിന് ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവരുടെ പ്ലാനിങ് എന്താണെന്നല്ല നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഇതായിട്ട് നമ്മുടെ പെരുമ്പാവൂരുകാരുടെ ടീമിലെ ഒരു കാക്കയാണ് നമ്മുടെ സഫീൽ കാക്ക, പിന്നെ അതുപോലെ തന്നെ അൻസിൽ കാക്ക, പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മുടെ അജു കാക്ക, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെരുമ്പാവൂരിൻ്റെ നമ്മുടെ വേറൊരു റൈഡറായിട്ട്, നമ്മുടെ ജെറ്റ് റൈഡറാണ് അനസ് പെരുമ്പാവൂർ. എല്ലാവർക്കും അറിയാം കേട്ടോ, നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആൾക്ക് ഇച്ചിരി നാണം കൂടുതലാണ്, എല്ലാം മാക്സിമം എല്ലാ വീഡിയോസിൽ നിന്നും ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ സഫീൽ കാക്ക, നമ്മുടെ ഇവിടുത്തെ നമ്മുടെ പെരുമ്പാവൂർ ടീമിൻ്റെ മലപ്പുറം റേസിനെ പറ്റിയിട്ടുള്ള പ്ലാനിങ് എന്താ? നമ്മുടെ റേസിൻ്റെ പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു 5 കുതിരേനെ ഇവിടെ നിന്ന് ഇറക്കണമെന്നുള്ളൊരു രീതിയിലാണ് നമ്മളിരിക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ അതിനകത്തുള്ള ഒരു കുതിര, നൂറാന്നാണ് പേര്. ഇത് ഇപ്പോൾ റേസിന് വേണ്ടി നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ കൊണ്ടുവന്ന കുതിരയാണ്. ഒരു 6 വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ളൂ. നമ്മൾ റേസിൻ്റെ
ഒരു മൈൻഡിൽ തന്നെ നിൽക്കുന്ന ഒരു കുതിരയാണ്. അത്യാവശ്യം ഓടാനൊക്കെ നല്ല പവറുള്ള കുതിരയാണ്. പിന്നെ ഇത് കൂടാണ്ട് വേറെ രണ്ട് മൂന്ന് കുതിരകളും കൂടെ ഉണ്ട്. അത് നമ്മൾ ഓരോ സ്ഥലത്തിട്ട് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ പവർ എത്രത്തോളം കിട്ടുമെന്നുള്ള നമുക്കറിയാൻ പാടില്ല. അത് നോക്കിയിട്ട് വേണം എങ്ങനെയായിരിക്കും തീരുമാനിക്കാൻ. അപ്പോൾ ചിലപ്പോൾ വേറെ കുതിരകൾ പുറത്തുനിന്ന് വരാനും ചാൻസ് ഉണ്ട്. കാരണം അത്രയും വാശി തന്നെയാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും ഇരിക്കണത്. കഴിഞ്ഞ തവണ പോയിട്ട് നമുക്ക് ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട് എല്ലാവർക്കും ഇവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും നല്ല വാശിയിൽ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് മാത്രം അത്രയും ഒരു വാശി എല്ലാവർക്കും ഉണ്ട്. കഴിഞ്ഞ തവണ ആർക്കും ഒന്നും കിട്ടിയില്ല എന്നുള്ള, കിട്ടിയില്ല എന്നല്ല, നമ്മുടെ കുതിരകൾക്കൊന്നും നമ്മൾ ഉദ്ദേശിച്ച പവർ കിട്ടിയില്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഇത്തവണ ആ ഒരു മൈൻഡിൽ പുറത്ത് പോയി നമ്മൾ അത്രയും പവറുള്ള കുതിരേനെ നോക്കിക്കൊണ്ടുവന്നതിൽ ഒരെണ്ണമാണ് ഇത്. ഇതിൽ നമുക്ക് 100% വിശ്വാസമുള്ളൊരു കുതിരയാണ്. പിന്നെ ബാക്കിയുള്ള കുതിരകൾക്ക് നമുക്ക് അത്രയും വിശ്വാസം എത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അതിപ്പോൾ ഓരോ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണുള്ളൂ കുതിരകൾ. അതെന്തോരായി എന്ന് പറഞ്ഞിട്ട് അത് നോക്കിയിട്ട് വേണം നമുക്ക് ഇനി അത് വേണോ അതോ വേറെ കുതിരകൾ ഇനി വേറെ കൊണ്ടുവരണോ എന്നുള്ളത് തീരുമാനിക്കാനായിട്ട്. ഇവളുടെ റൈഡിങ് ജെറ്റാണ് കുതിര, വെടിയും പോകെയാണ് കുതിര. അത്യാവശ്യം ഒന്ന് മൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പവറുണ്ട് കുതിരക്ക്. അത് നിങ്ങൾക്കത് കണ്ടാലേ മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് പറയാൻ പറ്റില്ല അതെങ്ങനെയാണെന്നുള്ളത്. കുതിര ഒന്ന് ടെമ്പർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുതിരേനെ പിടിച്ചു നിർത്താൻ കുറച്ച് പാടാണ്. അത്യാവശ്യം നല്ല ജെറ്റി തന്നെയാണ് പിന്നെ കുതിര പോവുള്ളൂ. ആ ഒരു ഇത് ഞാൻ അവിടെ പോയി നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ പവർ അവിടെ വെച്ച് ആ ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടിയതിൽ തന്നെ അത് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ കുതിരേനെ ആ ഒറ്റ ഇതിൽ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നതും. അപ്പോൾ നമ്മുടെ പെരുമ്പാവൂർ ടീം ഒറ്റും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ട് എല്ലാവരും നിൽക്കുന്നത്, എല്ലാവരും നല്ല വാശിയിലാണ്. അപ്പോൾ സഫീൽക്കാക്ക പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ആരൊക്കെയാണ് കുതിരേനെ ഇറക്കാൻ ഉദ്ദേശിച്ചേക്കണേ റേസിന്? നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ വേറെ ഇറക്കണത് അനസ്, നമ്മുടെ ഇവിടുത്തെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു റൈഡറാണ്. മെയിൻ ഒരു തീപ്പൊരു റൈഡറാണ് അനസ്. അനസാണ് ഇവിടുന്ന് പിന്നെ വേറെ ഒരെണ്ണത്തിന് ഇറക്കണത്. പിന്നെ അത് കൂടാണ്ട് ഉണ്ണി എന്ന് പറഞ്ഞിട്ട് വേറൊരു ജോക്കി ഉണ്ട്, അപ്പം വേറെ ഒരെണ്ണത്തിന് ഇറക്കുന്നുണ്ട്. ഏത് കുതിരനെയാണ് ഇറക്കാൻ ഉദ്ദേശിച്ചേക്കണേ? ഇങ്ങനെ ട്രെയിനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോ? കുതിര സെറ്റായിട്ടുള്ള കുതിര നല്ല വലിയ സിദ്ദീഖ ഇറക്കി തരാന്ന് പറയണേ. സിദ്ദീഖയുടെ ഉറപ്പിൽ നിൽക്കുക, തമിഴ്നാട് കണ്ട് നിൽക്കുന്ന പറഞ്ഞ. അപ്പോൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്, അത് കണ്ണ വിശ്വാസത്തിൽ നിൽക്കുന്നത്. ഇസിന് വേണ്ടി ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ തമിഴ്നാട് ഏരിയ രണ്ട് ദിവസമൊക്കെ ആയിട്ട് പോയി നോക്കിയായിരുന്നു. പക്ഷേ കുതിര ഒന്നും പറ്റിയതായിട്ടില്ല. അത്യാവശ്യം അങ്ങോട്ട് സെറ്റായി വന്നില്ല. ഒരു പരമാവധി ഒരു നല്ല പറ്റിയ ഒരു സാധനത്തിന് കിട്ടുകയാണെങ്കിൽ എന്തായാലും എടുക്കണം. അതെന്തായാലും റേസിന് എന്തായാലും ഇറങ്ങും. അത് എന്തായാലും തോൽവിയിലും ചെയ്യലും എന്തായാലും ഇറങ്ങണം. അതൊരു വാശിയാണ്. അത്യാവശ്യം നല്ലൊരു കുതിരയെ തന്നെ ഇറക്കണം. അതായത് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മോശം എന്ന് പറയാൻ പറ്റരുതില്ല. അങ്ങനത്തെ രീതിയിലുള്ള കുതിര എന്തായാലും ഇറക്കണം. എന്തായാലും എനിക്കൊരു 100% ഓക്കെ ആയ ഒരു കുതിരനെ കിട്ടാന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും റേസിനെ ഇറക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വിടും. അല്ലാണ്ട് വെറുതെ ഒരു ഏതിലൊരു കുതിരയെ എടുത്ത് നമ്മൾ ഇറക്കിയിട്ട് കാര്യമില്ല. നമ്മൾ എന്തായാലും ഇറങ്ങുകയാണെങ്കിൽ ഒരു അതിൻ്റെതായ രീതിക്ക് ഇറങ്ങണം. അപ്പോൾ അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്. ഇവരെ ഓടിക്കാൻ ഇപ്പോൾ നമുക്ക് കാര്യം ജോക്കികളെന്ന് പറയാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ഇവൻ അടിപൊളി ഒരു റൈഡറാണ്. നമുക്കിതേ വേറെ ബിലാൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു റൈഡറുണ്ട്. നമുക്ക് എങ്ങനെയാണ് മലപ്പുറം റേസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം? ഇത്തവണ എന്തായാലും ഞങ്ങളുടെ ടീമെല്ലാം ഒരു മുന്നൊരുക്കത്തിലാണ്. ഇത്തവണ എന്തായാലും പ്രൈസ് അടിക്കും ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ പെരുമ്പാവൂർ ടീം ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ലാട്ട് നിൽക്കണം. എല്ലാവരും നല്ല കടുത്ത വാശിയിലാണ്. അപ്പോൾ ഈ തവണ നമ്മൾ എന്തായാലും നമ്മളിപ്പോൾ രണ്ടാമത് വരാൻ പോണ റേസിന് ഉറപ്പായിട്ടും പങ്കെടുക്കും. അതിൽ യാതൊരു സംശയമില്ല. അതിപ്പോൾ തോൽവിയായാലും വിജയമായാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞങ്ങൾ എന്തായാലും അതിൽ പങ്കെടുത്തിരിക്കും, അടിച്ച് തകർക്കും അല്ലേ? എന്തായാലും നമ്മൾ പൊളിക്കൂലേ. അതിപ്പോൾ ഇവരൊക്കെ നല്ല ഉഷാറിലാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത് നമ്മുടെ ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. എന്നിട്ടും ഇവർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കുതിരേനെ അന്വേഷിച്ചും അതുപോലെ തന്നെ എല്ലാത്തിനും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഞങ്ങൾ എന്തായാലും അടിച്ച് പൊളിക്കും. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് ഇപ്പോൾ നമ്മുടെ മലപ്പുറം റേസിന് ഇറക്കാൻ നിൽക്കുന്ന കുതിരേനെ ഞാനൊന്ന് റൈഡ് ചെയ്ത് നോക്കുകയാണ്. എങ്ങനെയാണെന്ന് നമുക്കൊന്ന് റൈഡ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഇവരെല്ലാവരും സീറ്റും അതുപോലെ തന്നെ ബിറ്റൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കയറല്ലേ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ ഇപ്പം നിങ്ങൾ വന്ന് ഇവക്കിപ്പോൾ ഓടിച്ച് കാണിക്കാനുള്ളൊരു ട്രാക്ക് ഇവിടെ ഇല്ല. നമുക്കൊരു അത്യാവശ്യം നല്ല വലിയ ഗ്രൗണ്ടാണെങ്കിലാണ് ഇതിൻ്റെ പവറ് അങ്ങനെ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിനെ നമ്മളല്ലാണ്ട് നമ്മൾ ട്രെയിൻ ചെയ്യണ സമയത്ത് നമ്മളിവിടെ വേറൊരു ഗ്രൗണ്ട് ഉണ്ട്, ഒരു വലിയ ഗ്രൗണ്ട്. നമ്മൾ അവിടെ കൊണ്ടുപോയിട്ടിട്ടാണ് പ്രാക്ടീസൊക്കെ ചെയ്യണം.
അപ്പോൾ റോട്ടിലോട്ടായാലും ഇവിടെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങളാ പോണേന്ന് പറയാൻ പറ്റൂല. ഇവിടെ തൊട്ട് മുമ്പിൽ മെയിൻ റോഡൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ മെയിൻ റോട്ടിൽ കൂടെ ഇവിടെ അങ്ങനെ വിടാനുള്ളൊരു വിശ്വാസം ഇപ്പോൾ നമുക്കുണ്ടെന്ന് പറയാൻ പറ്റൂല. കാരണം കുതിര പോണ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊരു പവർ തന്നെയാണ്. സൈഡിൽ കൂടെ നമ്മൾ ബൈക്കൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാലാണ് ചിലപ്പോൾ പിടിച്ചിരുത്താനൊക്കെ പറ്റുള്ളൂ. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ് കുതിരക്ക്. ഓടാനുള്ളൊരു പവർ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവള് ഒന്നും പറഞ്ഞിട്ട് പിന്നെ കാര്യം ഉണ്ടാവില്ല. അങ്ങനെ ഒരു സെറ്റപ്പാണ്. അപ്പം ഇവളിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഓടിച്ച് കാണിക്കട്ടെ. അപ്പോൾ നമ്മുടെ പെരുമ്പാവൂരിൽ നിന്നുള്ള മലപ്പുറം റേസിലേക്കുള്ള ആദ്യത്തെ കുതിരയായിരുന്നു നൂറ. അപ്പോൾ ഞാൻ ഓടിച്ച് നോക്കി, നല്ല ഒന്നും പറയാനില്ല, നല്ല ഹൈ പെർഫോമൻസ് ആണ്, നല്ല റൈഡിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമ്മളിനി മലപ്പുറം റേസിൽ എല്ലാവരും നമ്മുടെ പെരുമ്പാവൂർ ടീംസ് എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. നമ്മുടെ KL14 പവർ എന്താണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും, അത് തോറ്റിട്ടായാലും ജയിച്ചിട്ടായാലും. അപ്പോൾ ഇവിടെ എല്ലാവരും അല്ലേ, നമ്മൾ പവറല്ലേ. അതെ, പിന്നെ അതെ, നമ്മുടെ പഴയ ഒരു കുതിരക്കാരനായിട്ട് നമ്മുടെ സുഹേൽ കാക്ക, നമ്മുടെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കാക്കായാണ്. അപ്പം മലപ്പുറം റൈസ് സെറ്റാക്കാം. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവരൊന്നും അല്ല കേട്ടോ, കുറേയും ഇക്കാക്കമാരുണ്ട് നമ്മുടെ ഈ മലപ്പുറം റൈസിലേക്ക് ഓരോ കുതിരകൾ അന്വേഷിച്ച് നടക്കുകയാണ്. അവരൊക്കെ പല പല വർക്കായിട്ട് പോയേക്കാണ്. അപ്പോൾ എല്ലാവരും വെച്ചിട്ട് ഒരു ദിവസം ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്നും മറക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. ബൈ ബൈ.